ഇതാണ് കേട്ടോ ബോൺഫയർ നൈറ്റ് സെലിബ്രേഷൻ. അപ്പോൾ ഈ ബോൺഫയർ നൈറ്റ് എന്താണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. അത് ഇവിടെ UK നവംബർ 5 ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അത് ഇപ്രാവശ്യം അതൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഇപ്രാവശ്യം അത് സാറ്റർഡേ അല്ലെങ്കിൽ വീക്കെൻഡ്സിലായിട്ടാണ് പലയിടത്തും അത് ആഘോഷിച്ചേക്കുന്നത്. അപ്പോൾ ഈ ബോൺഫയർ നൈറ്റിന് ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. കൊല്ലം 1605 ആ ടൈമിൽ നമ്മുടെ ഇവിടുത്തെ കിങ് ജെയിംസിനെയും പാർലമെൻറ്റിനെയും അറ്റാക്ക് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാർ പ്ലാൻ ചെയ്തു. അത് ചീറ്റിപ്പോയി. അതിൻ്റെ ഒരു എന്താ പറയുക സന്തോഷമായിട്ടാണ് ഈ ഒരു ബോൺഫയർ നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പടക്കം പൊട്ടുന്ന കാണുന്നുണ്ട്. ഇതാണ് സംഭവം എന്നുള്ളത് ഇപ്പോൾ അന്ന് ഇതിന് പോയപ്പോഴാട്ടോ മനസ്സിലായത്. കുറേ പരിപാടികളുണ്ടായിരുന്നു. ദേ കാണുന്ന പോലെ പാട്ട്, അതുപോലെ ഇഷ്ടം പോലെ ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവ പറമ്പിൽ പോയ അതേ ഫീലായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ ബലൂണ് PP ഒക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ ഫയർ വർക്ക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ട് ഇവിടത്തേക്ക് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ അടിപൊളി സംഭവമായിരുന്നു. പിന്നെ അതുപോലെ കുറേ റൈഡ്സ് എന്താ പറയുക, അതുപോലെ അതിലെല്ലാത്തിലും ആൾക്കാരും കയറിയിട്ടുണ്ട്. നല്ല ഫുൾ പാക്ഡായിരുന്നു. ആ ഹോൾ പാർക്ക് ഫുള്ളി പാക്ഡായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം കുറേ കാര്യങ്ങൾ, നൊസ്റ്റാൾജിയ വരുത്തുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. മൊത്തത്തിലൊരു അടിപൊളി പരിപാടിയായിരുന്നു.